ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അഞ്ജലി, വെൽക്കം ടു അഞ്ജലീസ് ഫുഡ് സ്റ്റോറീസ്. ആദ്യം തന്നെ നമുക്കിപ്പോൾ ബിരിയാണി മസാല തയ്യാറാക്കി എടുക്കാം. ഈ സ്പൈസസ് എല്ലാം നന്നായിട്ട് വറുത്തെടുക്കണം. ഈ മസാല പൊടിച്ചിട്ട് വേണം നമുക്ക് ചിക്കനിലേക്ക് ചേർത്ത് പിടിപ്പിക്കാൻ. പാൻ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു വലിയ കഷ്ണം കറുവപ്പട്ട, തക്കോലം ഒരെണ്ണം, ഗ്രാമ്പു 4 എണ്ണം, ഏലക്ക 2 എണ്ണം, കുരുമുളക് 3/4 ടേബിൾ സ്പൂൺ, പെരിഞ്ചീരകം 1/2 ടേബിൾ സ്പൂൺ, ജാതിപത്രി ഒരു ചെറിയ കഷ്ണം, ഷാജീരകം ഒരു 1/4 ടേബിൾ സ്പൂൺ. തീ കുറച്ചിട്ടിട്ട് വേണം ഇതെല്ലാം വറുത്തെടുക്കാൻ. ഇതിലേക്ക് നമുക്ക് 2 വറ്റൽമുളകും കശകശ ഒരു 1/4 ടേബിൾ സ്പൂണും ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ട് വറുത്തെടുക്കാം. കൈ എടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മുളകൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഈ മസാലയൊക്കെ മൂത്ത് കഴിയുമ്പോൾ നല്ലൊരു മണം വരും. അതാണ് അതിൻ്റെ ഒരു പാകം. അപ്പോൾ ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ മസാലയാണ് നമ്മളിനി ബിരിയാണിയിൽ ഉപയോഗിക്കുന്നത്. 600 ഗ്രാം ചിക്കനാണ് എടുത്തേക്കണത്. ഇതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ബിരിയാണി മസാല 1 ടേബിൾ സ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, 1 ടേബിൾ സ്പൂൺ ലൈം ജ്യൂസ്. ഇതെല്ലാം ചേർത്തിട്ട് നന്നായിട്ട് ചിക്കൻ മിക്സ് ചെയ്യാം. ചിക്കൻ പീസസ് എല്ലാം നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പം അതിലേക്കൊക്കെ ഈ മസാല നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. എന്നിട്ട് നമുക്കൊരു 20 മിനിറ്റ് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. നെയ്യ് തന്നെയാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെങ്കിൽ നെയ്യ് ചേർക്കാം. ഇത് കാഷ്യൂസ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരുപാട് നെയ്യാകുമ്പോൾ ബിരിയാണിയൊക്കെ പെട്ടെന്ന് മട്ടിപ്പോണ പോലെ നമുക്ക് തോന്നാറില്ലേ, അതുകൊണ്ട് ഞാൻ കുറച്ച് ഓയിലും കൂടെ ചേർക്കണത്. അപ്പോൾ എണ്ണയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കാഷ്യൂസ് ഇടാം. അപ്പോൾ ഇത് കാഷ്യൂസിൻ്റെ കളർ കണ്ടോ, പെട്ടെന്ന് തന്നെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ബ്രൗൺ കളറായി വന്ന് തുടങ്ങുമ്പോൾ തന്നെ കാഷ്യൂസ് മാറ്റുക, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി ഇച്ചിരി ഉണക്കമുന്തിരി നമുക്ക് വറുത്തെടുക്കാം. മുന്തിരി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വീർത്ത് വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പാകം. അത് കഴിഞ്ഞാൽ മുന്തിരി അതിൽ ഇടരുത്, പെട്ടെന്ന് തന്നെ എടുത്തോളുക, അത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഒനിയൻസ് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം കുറച്ച് നീളത്തിൽ അരിഞ്ഞ ഒനിയൻസാണ്. ഇത് 4 എണ്ണമാണ് എടുത്തേക്കണം. ഒരു മീഡിയം സൈസ് ഒനിയനാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ എണ്ണ കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒനിയൻസ് ഇങ്ങനെ നന്നായിട്ട് എണ്ണയിൽ മുങ്ങിക്കിടുന്നാൽ മാത്രമാണ് പെട്ടെന്ന് അത് ക്രിസ്പി ആയിട്ട് ഫ്രൈ ആയിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ ഏകദേശം ഒരു ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. കുറച്ചുകൂടി ആയി കഴിയുമ്പോൾ തന്നെ നമുക്കിത് കോരിയെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ കിടന്നാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. അപ്പോൾ ഇത് നമുക്കൊരു ടിഷ്യൂയിലേക്ക് മാറ്റാം.
ചിക്കൻ അപ്പം നമുക്ക് ആ എണ്ണയിൽ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ചിക്കൻ ഫ്രൈ ആവണ്ട, രണ്ട് സൈഡും ഒന്ന് മൊരിച്ചെടുക്കുക. ഒരു പകുതി വേവ് ആ ഒരു രീതിയിൽ മതി. ഇത് നമുക്കിനി ഗ്രേവിയിലൊക്കെ ഇട്ടിട്ട് ചിക്കൻ വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് ആ ചിക്കനിലേക്ക് വരാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്യണത്. ഇനി നമുക്ക് ചിക്കനിലേക്ക് വേണ്ട ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ ഒരു 4 മീഡിയം സൈസ് സവാള നീളത്തിൽ അരിഞ്ഞതാണ്, അത് ചേർക്കാം. ആ എണ്ണ തന്നെ ബാക്കിയുണ്ടെങ്കിൽ ആ എണ്ണ തന്നെ ചേർത്തിട്ട് നമുക്ക് സവാള ഗ്രേവി ഉണ്ടാക്കാം കേട്ടോ. കുറച്ച് ഉപ്പുകൂടി ചേർക്കാം, അപ്പോൾ പെട്ടെന്ന് തന്നെ സവാള നന്നായിട്ട് വഴണ്ടി വന്നോളും. ഒരു ഫുള്ള് വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം ചതച്ചത്, 2 പച്ചമുളക് ചതച്ചത്, ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറണം, അത്ര നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്തിട്ട് ഈ പൊടികളുടെ പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാള വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ടൊമാറ്റോ അരിഞ്ഞത് ചേർക്കാം. ഇനി അത് അടച്ചു വെച്ച് വേവിക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇച്ചിരി മല്ലിയിലയും പുതിനയിലയും കൂടിയും ചേർക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത് എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ചേർക്കാം. ചിക്കൻ നമ്മുടെ കുറച്ച് മാത്രമായിരുന്നു വേവിച്ചെടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്തിട്ട് കുറച്ച് ചൂടുവെള്ളം, 1 കപ്പ് ചൂടുവെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ ഇത് ചിക്കനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ തുറന്ന് വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ഒനിയൻസ് കുറച്ച് ക്രഷ് ചെയ്ത് ചേർക്കാം. ഒരു 12 കാഷ്യൂസ് ഞാൻ പേസ്റ്റായിട്ട് അരച്ചിട്ടുണ്ട്. അല്പം വെള്ളം ചേർത്ത് അതുകൂടി ചേർക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ കാഷ്യൂസ് ചേർത്ത് കഴിയുമ്പോൾ ചിക്കൻ്റെ ഗ്രേവിക്ക് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ്റെ ഗ്രേവി മസാല നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കപ്പോൾ അരി വേവിച്ചെടുക്കാം. അധിക വെള്ളത്തിലാണ് അരി വേവിച്ചെടുക്കാൻ പോകുന്നത്. ഈ വെള്ളം തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസും 1/2 ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കാം. ഇനി 1 തക്കോലം, 2 ഏലക്ക, 2 ഗ്രാമ്പു, 1 കഷ്ണം കറുവപ്പട്ടയും കൂടെ ചേർക്കാം. അതിലേക്ക് ഒരു 15 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ച ബസുമതി റൈസ് കൂടി ചേർക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. ഈ അരി ഇങ്ങനെ കുതിർത്ത് വെച്ചതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഈ റൈസ് അപ്പം നമുക്ക് സ്ട്രെയിൻ ചെയ്തെടുക്കാം. അടി കട്ടിയുള്ള പാത്രം വയ്ക്കുക. ഇതിലേക്ക് താഴെ നമുക്ക് ചിക്കൻ ചേർക്കാം. ഇനി ഒരു ബേ ലീഫ് ചേർക്കാം. ഇതിന് മുകളിലത്തെ ലെയറിൽ നമുക്ക് റൈസ് ചേർക്കാം. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഫ്രൈ ഓനിയൻസ് കുറച്ച് ചേർക്കാം. ഇനി മല്ലിയിലയും പുതിനയിലയും കുറച്ച് ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ബിരിയാണി മസാല ഇട്ട് കൊടുക്കാം. കുങ്കുമപ്പൂ പാലിലിട്ട് വെച്ചതാണ്, അതും കൂടി ചേർക്കാം. ഇനി അടുത്ത ലെയർ റൈസ് ചേർക്കാം. ഇനി കുറച്ച് ഫ്രൈഡ് ഓനിയൻസ് ചേർക്കാം.
അതിലായിട്ട് വറുത്ത് വെച്ച കാഷ്യൂസും കിസ്മിസും കൂടി ചേർക്കാം. പുതിനയില മല്ലിയില ആഡ് ചെയ്യാം. കുറച്ച് ബിരിയാണി മസാല ചേർക്കാം. ഒരു 1/2 ടേബിൾ സ്പൂൺ നെയ്യ് ചേർക്കാം. സാഫ്രോൺ മിൽക്ക് ചേർക്കാം. അപ്പോൾ ഇതിന് മുകളിൽ ഒരു ദോശയുടെ തവ വയ്ക്കാം. അതിന് മുകളിൽ ഒരു വെയിറ്റ് കൂടി കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമ്മൾ 10 മിനിറ്റ് ദം ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ റെസിപ്പിയായി വീണ്ടും കാണാം.